721, left intercept the final bearing 222. 3272 miles. ഹേ ഗൈസ്, വെൽക്കം ബാക്ക്. ഞാൻ ദിവ്യ. വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നടക്കുന്നത് ഇറ്റാലിയൻ ഗവൺമെൻറ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായ പിയാസ ഡെൽ കാമ്പിഡോഗ്ലിയിലാണ്. പ്രതിഷേധിച്ചത് 50 ഫീമെയിൽ ക്യാബിൻ ക്രൂ മെമ്പേഴ്സാണ്. എല്ലാവരും തന്നെ ഇറ്റലിയുടെ നാഷണൽ കരിയർ ആയിരുന്ന അലിറ്റാലിയയിൽ ജോലി ചെയ്തിരുന്നവരാണ്. അലിറ്റാലിയ എയർലൈൻസ് വളരെ തുടർച്ചയായിട്ടുള്ള നഷ്ടം മൂലം ഈ ഒക്ടോബർ 25 ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. 75 വർഷത്തെ സർവീസിന് ശേഷമാണ് അലിറ്റാലിയ എന്ന് പറയുന്ന എയർലൈൻ ഇപ്പോൾ അടച്ചുപൂട്ടാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഈ ഇറ്റാലിയൻ ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഇറ്റാലിയ ട്രാൻസ്പോർട്ടോ എയറോ എന്ന കമ്പനി ഈ എയർലൈനെ ടേക്ക് ഓവർ ചെയ്യുന്നുണ്ട്. പുതിയ എയർലൈൻ രൂപീകരിക്കുന്ന സമയത്ത് അലിറ്റാലിയയിൽ ഉണ്ടായിരുന്ന 10,500 എംപ്ലോയീസിൽ വെറും 2,800 പേര് മാത്രമേ പുതിയ കമ്പനിയിലേക്ക് എടുക്കുന്നുള്ളൂ. അതുപോലെ എടുക്കുന്ന ആളുകൾക്ക് തന്നെയും 30% സാലറി ഡിഡക്ഷനുമുണ്ട്. ഇതിനെതിരെയായിരുന്നു ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് നടത്തിയ ഈ ഒരു പ്രതിഷേധം. വർഷങ്ങളായി തങ്ങളുടെ ജോലിയുടെ ഭാഗമായ തങ്ങളുടെ പ്രിയപ്പെട്ട യൂണിഫോം ഓരോന്നായി അഴിച്ചു മാറ്റിക്കൊണ്ടായിരുന്നു റോമിൻ്റെ പൊതുനിരത്തിൽ ഈ ക്യാബിൻ ക്രൂ അംഗങ്ങൾ എല്ലാം തന്നെ പ്രതിഷേധിച്ചത്. തങ്ങളെ പുതിയ കമ്പനിയിൽ തിരിച്ചെടുക്കണമെന്നും തങ്ങൾ വർഷങ്ങളായി ആ ഒരു കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണെന്നും തങ്ങൾക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന സാലറി അതേ രീതിയിൽ നിലനിർത്തണം എന്നതുമാണ് ഇവരുടെ ആവശ്യം. അലിറ്റാലിയയുടെ എംപ്ലോയി ട്രേഡ് യൂണിയൻ പുതിയ എയർലൈൻ മാനേജ്മെൻറ്റായിട്ട് ചർച്ച നടത്തിയെങ്കിൽ പോലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എല്ലാ എംപ്ലോയീസിനെയും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊരു നിലപാട് തന്നെയാണ് പുതിയ എയർലൈൻ മാനേജ്മെൻറ്റ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേധത്തിന് ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് എല്ലാം തന്നെ മുന്നോട്ട് വന്നത്. ഒക്ടോബർ 15 പുതിയ എയർലൈൻ ഒഫീഷ്യലായിട്ട് ഇനാഗ്രേറ്റ് ചെയ്തത്. അലിറ്റാലിയയുടെ 52 എയർക്രാഫ്റ്റും ബാക്കിയുള്ള എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ എയർബസിൽ നിന്നും പുതിയത് വാങ്ങാനുമാണ് പുതിയ എയർലൈൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയിൽ റീസ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന ജെറ്റ് എയർവേസും സമാനമായ രീതിയിലുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും എക്സ് എംപ്ലോയീസിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.